ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ബോയ്സ് ആൻഡ് ഗേൾസ്, പ്ലാറ്റ്ഫോം 7ലേക്ക് സ്വാഗതം. കാസർഗോഡ് സ്റ്റേഷനിലാണ്, വീണ്ടും യാത്രയാണ്. ഷിപ്രാസ് യാത്ര പാലക്കാട്ടേക്കാണ്. 12686 ചെന്നൈ സൂപ്പർഫാസ്റ്റാണ് യാത്ര. ഈ ട്രെയിൻ നമ്മൾ നേരത്തെ കവർ ചെയ്തിട്ടാണ്, എന്നാലും വീണ്ടും ഒന്നും കൂടി ചെയ്യണം. ഇപ്പോൾ ലേറ്റാണ്. നമുക്ക് സ്റ്റേഷനുള്ളിൽ കൂടി ബാക്കി വിശേഷങ്ങൾ കാണാം. ഞാൻ പ്ലാറ്റ്ഫോമിലെത്തി. സ്റ്റേഷനിലെ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്, നാളെ സെക്കൻഡ് സാറ്റർഡേ, സൺഡേ, അത് കഴിഞ്ഞ് ഇൻഡിപെൻഡൻസ് ഡേ അവധിയാണ്. 3 ദിവസം അവധി ഉള്ളതുകൊണ്ടുള്ള തിരക്കുണ്ടല്ലേ. For the kind attention of passengers, train number 16323, train number 06323, Coimbatore Mangalapuram special train from Coimbatore to Mangalapuram and expected to arrive shortly on platform number 2. കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ് എത്തി. ഈ വണ്ടിയുടെ അനൗൺസ്മെൻറ്റ് മാത്രം ഈ സ്റ്റേഷനിൽ എപ്പോഴും ഇങ്ങനെയാണ്. 2 പ്രാവശ്യം ട്രെയിൻ നമ്പർ പറയും, എന്താ സംഭവം എന്നറിയില്ല. For the kind attention of passengers, train number 16323, Coimbatore Mangalapuram special train from Coimbatore to Mangalapuram has arrived on platform number 2. മാംഗ്ലൂർ പുതുച്ചേരി എക്സ്പ്രസ് ആണ്. വീക്ക്ലി സർവീസ്. ഇത് സേലം വഴി പോകുന്നതാണ്, സേലം വിരുദാചലം വഴി. ഇതുകൊണ്ടാണെന്ന് പറയുന്ന സ്റ്റേഷനെത്തുമ്പോൾ കോച്ച് പൊസിഷൻ ബോർഡ് വായിച്ചിട്ട് വേണം എപ്പോഴും നിൽക്കാൻ എന്ന്. അപ്പോൾ കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ് മംഗലാപുരത്തേക്ക് പോയി. പുതുച്ചേരി എക്സ്പ്രസ്സിലോട്ട് ആൾക്കാർ ഓടിപ്പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഉടനെ മംഗള എക്സ്പ്രസ് വരാനുണ്ട്, അത് കഴിഞ്ഞ ഉടനെ നമ്മുടെ വണ്ടി വരുന്നതായിരിക്കും. എന്താ ചായ കുടിച്ചിട്ടില്ല വൈകുന്നേരം, നമുക്കൊരു റെയിൽവേ ചായ കുടിച്ചേക്കാം. അങ്ങനെ മംഗള എത്തി. മംഗള എക്സ്പ്രസ്സിൽ AC 3 ടയർ എക്കണോമിക് കോച്ച്. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മംഗള വന്നത്. അപ്പോൾ കടയിൽ തന്നെ നിങ്ങൾ നേരെ എടുത്തേ ഉള്ളൂ. മംഗള വന്നു, മംഗളയ്ക്ക് പോകാനുള്ള സിഗ്നലുമായി. അപ്പോൾ നമ്മുടെ വണ്ടി വരുന്നുണ്ട്. പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കുണ്ട്. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 1266 മംഗലാപുരത്ത് നിന്നും ഇപ്പോൾ ട്രെയിൻ കയറി വന്നു. S8 ആണ് എൻ്റെ കൊച്ച്. ഇവർ ബോർഡുള്ള സ്ഥലത്ത് വണ്ടി നിർത്തില്ല എന്ന് വാശി പോലാണ്. S8 വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് S6 വന്നത്. S8 അവിടെ. ഇത്ര ആൾക്കാർ S8 ഓടി അടിക്കറാണ്. S8 റിസർവേഷൻ കോച്ചിലൂടെ കയറാനുള്ള തിരക്കായി കാണുന്നത്. ഉറപ്പായിട്ട് ഇത്രയും വലിയ റിസർവേഷൻകാരല്ല.
ध्यान दें, गाड़ी संख्या 1। അപ്പോൾ കാസർഗോഡ് നിന്നുള്ള നമ്മുടെ യാത്ര തുടങ്ങുകയായി. ട്രെയിനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. സീറ്റിലൊക്കെ തന്നെ നിറച്ച ആളുണ്ടായിരുന്നു. റിസർവേഷൻ കൊണ്ട് ഇരിക്കാനൊരു സീറ്റ് ഉറപ്പായിട്ടുണ്ട്. അത്ര തന്നെ. പല പ്രാവശ്യം കാസർഗോഡ് നിന്ന് ഡിപ്പാർച്ചർ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഫോർ എ ചേഞ്ച് കാസർഗോഡ് മുതൽ കളനാട് ടണൽ വരെയുള്ള ഫുൾ യാത്ര ഒറ്റ സ്ട്രെച്ചായിട്ട് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചന്ദ്രഗിരി പാലം കിടക്കുന്നതും കളനാട് ഹോൾട്ട് സ്റ്റേഷൻ വഴി പോകുന്നതും കളനാട് ടണൽ കിടക്കുന്നതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്.
हमारी संगला 1 2 6 8 6 मंगलापुरम पुरैच्ची तलैवर डॉक्टर जी रामचंद्रन അത് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതാണ് നമ്മുടെ കണ്ണൂർ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹസൻ വഴി പോകുന്ന ട്രെയിൻ. നമ്മളിപ്പോൾ നീലേശ്വരം സ്റ്റേഷനിലെത്തി. ടു 2019 ബിൽറ്റ് കോച്ചാണ് 195492. കോച്ച് തിരക്കുറഞ്ഞുള്ളൂ, ആളൊഴിഞ്ഞിട്ടൊന്നുമില്ല. ഭാഗ്യത്തിന് എനിക്കൊരു ഫോർവേഡ് ഫേസിങ് വിൻഡോ സീറ്റാണ് കിട്ടിയത്.
അങ്ങനെ നമ്മൾ പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുന്നേ ചെറുവത്തൂർ എക്സ്പ്രസ് പോയിട്ടുള്ളതുകൊണ്ട് മിക്കവാറും കൊച്ചുവേളി ഇൻഡോർ എക്സ്പ്രസ് പയ്യന്നൂർ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഉടനെ പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് വരുമായിരിക്കും. അങ്ങനെ ഇന്നത്തെ ദിവസം പതുക്കെ അവസാനിക്കുകയാണ്. നമ്മളിപ്പോൾ കൊല്ലത്തെത്തി. കൊല്ലമല്ല, സോറി, കണ്ണൂരെത്തി.
അപ്പോൾ അങ്ങനെ കണ്ണൂരിൽ നിന്ന് വിട്ടു. ട്രാക്ക് വർക്കിന് വേണ്ടി ലൈറ്റ് ഇട്ടിരിക്കുന്നുണ്ടോ? നമ്മൾ പകലെടുത്തതിന് കണ്ടു. ഇപ്പോൾ ആദ്യമായിട്ട് രാത്രി ഓടിക്കാൻ പറ്റി. പണി തുടങ്ങുകയാണ് അവർ. അങ്ങനെ തലശ്ശേരിയിൽ നിർത്തിയിട്ട് വിട്ടു. നിങ്ങളില്ലാണ്ട് എന്താ ആകാശം ബാബേട്ടാന്ന് പറഞ്ഞ പോലെ, ജർക്കില്ലാണ്ട് എന്താ ലക്ഷ്മി കോച്ച്. ജസ്റ്റ് വടകരയിൽ നിന്ന് പുറപ്പെടാണ്. ആ കിടക്കുന്നത് കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ്. ഇന്ന് കണ്ണൂർക്ക് പോയിട്ടില്ല. വടകരയിൽ യാത്ര അവസാനിപ്പിച്ചു. നേരത്തെ കണ്ട ട്രാക്ക് പണി കാരണമാണ് യാത്ര നേരത്തെ അവസാനിപ്പിച്ചത്. ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് വണ്ടി കണ്ണൂർ കൊണ്ടിടുമായിരിക്കും. ഒരു ഗുഡ്സ് ട്രെയിനാണ്, ഫ്രൈറ്റ് ട്രെയിനാണ്. G5 ട്വിൻ G5. നമ്മൾ കോഴിക്കോട് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ആ ബാക്കിലെ നാഷണൽ ഫ്ലാഗ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ലൈറ്റൊക്കെ ഇട്ട് കാണാൻ എന്താ ഭംഗി. അപ്പോൾ നമ്മൾ കോഴിക്കോട് സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ അതൊക്കെ അപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങിപ്പോയി ഭക്ഷണം മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ സൽക്കാരയിലെത്തി സക്സസ്ഫുള്ളി ഫുഡ് മേടിച്ചു. പൊറോട്ട മേടിച്ചിട്ടുണ്ട്. നമുക്ക് തിരിച്ച് നമ്മുടെ കോച്ചിലേക്ക് പോവാം. ഫുഡ് മേടിച്ചിട്ടുണ്ട്. ഇനി തിരിച്ച് നമുക്ക് നമ്മുടെ കോച്ചിലേക്ക് പോയിട്ട് ഈ ഫുഡ് കഴിക്കാം. പൊറോട്ട വെജ് കറിയാണ് മേടിച്ചിരിക്കുന്നത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ ഏകദേശം കൃത്യസമയത്ത് തന്നെ എത്തി. 1 മിനിറ്റ് മറ്റേ ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. വിസിലടിച്ചു. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഓടിപ്പോയി നമ്മുടെ കൊച്ചിയോട് എത്തി.
കറക്റ്റ് നമ്മുടെ കോച്ചിലെത്തി. അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു. എട്ട് 40, അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്താണ്. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണം കിട്ടുന്ന ഫുഡ് ട്രാക്ക്, സൽക്കാരം ഓറിയൻ്റലും. അത് കോച്ച് പൊസിഷൻ 16-ൻ്റെ ഫ്രണ്ടിലാണ്. ഇടതുവശം സൽക്കാരയും വലതുവശം ഓറിയൻ്റലും. സൽക്കാര വെജ് നോൺ വെജും ഓറിയൻ്റൽ വെജുമാണ്. രണ്ടും നല്ല ഭക്ഷണമാണ്. അപ്പോൾ കോച്ച് പൊസിഷൻ നമ്പർ 16 ഓർക്കണം. ഇതാണ് ഭക്ഷണം. പറയാണ്ടിരിക്കാൻ വേണ്ടി നല്ല പാക്കിംഗ് ആണ്. ഒരു പ്ലേറ്റും ഇതൊക്കെ വെച്ച്. ഇതാണ് നമ്മുടെ കറി. ഇതാണ് നമ്മുടെ പൊറോട്ട. 3 പൊറോട്ടയും വെജിറ്റബിൾ കറിയും. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയെങ്കിലും പറയാം. ഫ്രണ്ടിൽ പുതുച്ചേരി പോകുന്നതുകൊണ്ട് നമ്മൾ ശകലം സ്ലോ ആയി. താനൂർ കൂടെ പതുക്കെ പോകും. അങ്ങനെ പതുക്കെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ 2 ഓഫ് തിരൂരിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ എന്തിനാണോ പ്ലാറ്റ്ഫോം 2ലേക്ക് വിട്ടത്? ട്രെയിൻ നമ്പർ 1266 Mangalore Puraitchi Thalaivar Dr. G Ramachandran Central Railway Station Superfast Express രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നു. ഈ സിസ്റ്റം ട്രെയിൻ ബ്രാൻഡിംഗ്, സ്റ്റേഷൻ ബ്രാൻഡിംഗ് എന്നിവയ്ക്ക് ബന്ധപ്പെടുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്രിയേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്. കോൾ 9030-50044 or visit blackandwhite.net. ഒരു ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പം നമ്മൾ തിരൂരിൽ നിന്ന് പുറപ്പെടാം. അപ്പോൾ ആ കിടക്കുന്നതാണ് കണ്ണൂർ ഷൊർണൂർ മെമു. ഈ ട്രെയിൻ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്യാണ്. പുതിയ റേക്കാണ്. 2021 ബിൽഡ് റേക്കാണ്. ഇത് 12 കാർ മെമു ആണ് പതിവ്. ഇന്നത്തെ എങ്ങനെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇത് ഈ പർട്ടിക്കുലർ മെമു കൊല്ലം ഷെഡിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മലബാറിലേക്കുള്ള ബാക്കി മെമുകളെല്ലാം പാലക്കാട് ഷെഡാണ്. 12 കാർ തന്നെയാണ്. ഇടയ്ക്കൊരു ഡ്രൈവിംഗ് കോച്ച് കാണാം. 12 കാർ ആയതുകൊണ്ടാണ്. കാര്യം ഒരു 8 കാറും ഒരു 4 കാറും കൂടി മിക്സ് ആണ് 12 കാർ ഉണ്ടാക്കുന്നത്. Puraitchi Thalaivar Dr. G Ramachandran Central Railway Station. നമ്മളങ്ങനെ തിരൂരിൽ നിന്ന് പുറപ്പെട്ടു. മെമുവിനെ ഓവർടേക്ക് ചെയ്തു. അതേപോലെ തന്നെ പ്ലാറ്റ്ഫോം 5-ലാണ്. അങ്ങനെ ഷൊർണൂർ സ്റ്റേഷനിലെത്തി. 11 ട്രെയിനുകൾ ഒരുമിച്ച് കിട്ടണമെന്ന് വിചാരിച്ച, പക്ഷേ പറ്റുന്നില്ല.
അത്യാവശ്യം നല്ലോണം നല്ല ലേറ്റാണ് നമ്മൾ, അതുകൊണ്ട് എത്ര നേരം നിൽക്കും എന്നറിയില്ല. അപ്പം അങ്ങനെ ചായ മേടിച്ചു. ഇനിയിപ്പോൾ അതൊക്കെ വീണ്ടും ഉള്ളിൽ കയറിയിരിക്കാം. ഗാർഡ് സിഗ്നൽ കൊടുക്കുന്നുണ്ട്. அம்மா நீங்கள் நாலாவது இவங்க ஃபர்ஸ்ட்டாக இருக்கீங்க. இதுதான் கோச் நம்பரு 8. ഏസി தான் പോണ പേര് വരാം. അപ്പം അങ്ങനെ ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ടു. പോണ്ടിച്ചേരി എക്സ്പ്രസ്സിനെ ഓവർടേക്ക് ചെയ്യാനുണ്ട്. ഞാൻ എവിടെ വെച്ചാണോ ചെയ്യാൻ പോകുന്നത്? അവിടെ ഏതൊരു ട്രെയിൻ കിടക്കണ്ടല്ലോ, അത് നിലമ്പൂർ പാസഞ്ചർ ആയിരിക്കും. ഓ, ഷൊർണൂർ തൃശ്ശൂരാണ്. ഇതാണ് അവർ അനൗൺസ് ചെയ്ത ഷൊർണൂർ തൃശ്ശൂർ സ്പെഷ്യൽ ട്രെയിൻ. ഇത് പഴയ കോയമ്പത്തൂർ തൃശ്ശൂർ പാസഞ്ചർ ആയിരുന്നു. അതിനിപ്പോൾ മുറിച്ച് കോയമ്പത്തൂർ ഷൊർണൂർ, ഷൊർണൂർ തൃശ്ശൂർ എന്നാക്കിയിരിക്കുകയാണ്. ഈ റേക്ക് നാളെ രാവിലെ തൃശ്ശൂർ കണ്ണൂർ പാസഞ്ചറായിട്ട് പോകും. പാസഞ്ചർ അല്ല, സോറി, എക്സ്പ്രസ്. വാപ്പ് 1 ആണ്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഷൊർണൂർ ജംഗ്ഷനോട് വിട പറയുകയാണ്. പാപ്പൻ അടിച്ച് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുക. 100 മേലെ സ്പീഡുണ്ട് എന്തായാലും. ഇതിൽ കാണിക്കുന്ന സ്പീഡ് ഫുള്ളി കറക്റ്റ് ആവണമെന്നില്ല. നമ്മൾ പറളി പാസ്സായി. പിന്നെ ഒരു 7 കിലോമീറ്റർ കൂടി പാലക്കാട് എത്താൻ. 10:37 ആയിരുന്നു സമയം. 10:42 എത്തുമെന്ന് വിചാരിക്കാം. നല്ല നിലാവുണ്ട് പുറത്ത്. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ പ്ലാറ്റ്ഫോം നമ്പർ 4 വിട്ടിരിക്കുന്നത്. പുതുച്ചേരി എക്സ്പ്രസ് പാലക്കാട്ടേക്ക് കയറി വരുന്നു. ഈ വണ്ടി നമ്മൾ ഓവർടേക്ക് ചെയ്തായിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ ഷൊർണൂര്. നമ്മൾ ഷൊർണൂർ വെച്ചായിരിക്കും ഇത് ഓവർടേക്ക് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഇതിനെ ഞാൻ കണ്ടില്ലായിരുന്നു. മേ ബി ഇത് 7-ലായിരിക്കും പോയത്. അപ്പോൾ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ വിട്ടിട്ട് ട്രെയിൻ ഇതാ ചെന്നൈയിലോട്ട് യാത്ര തുടരുകയാണ്. ഇനി ഏകദേശം ഒരു 8-10 മണിക്കൂറിൻ്റെ യാത്ര ബാക്കിയാണ് വണ്ടി ചെന്നൈയിലേക്ക് പോയി. ഈ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അധികമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി വീണ്ടും ഒരു വെടിക്കെട്ട് സീരീസ് വരുന്നുണ്ട് നാളെ മുതൽ. നാളെ മുതൽ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത 3 ദിവസം ഗ്യാപ്പിൽ വീഡിയോസ് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ വെടിക്കെട്ട് സീരീസിന് എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ആ വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക്. അതുവരേക്കും ബൈ.